ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇവിടെ മേഘാലയയിലെ ആളുകൾ പന്നിയുടെയോ പശുവിൻ്റെയോ കുടലുകൊണ്ട് ഉണ്ടാക്കുന്ന സൂപ്പും അതുപോലെ തന്നെ ആ ഒരു മീറ്റ് കഴിക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമാണ്. ഒരുപാട് ആളുകൾക്ക് ഇത് ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. കാലത്തെ സമയത്ത് ഉണ്ടായി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ 5 മണിയൊക്കെ ആകുമ്പോൾ തീർന്നു പോകും. നമുക്കപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതൊരു നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഇലകൾ ഉപയോഗിച്ചുകൊണ്ട്, അത് മെഡിസിനൽ വാല്യൂ ഉള്ള ഇലകളാണ്, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയില്ല. ആ ഇലകളും ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു സൂപ്പാണ്. നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇതൊരു ടേസ്റ്റി ആണോ എന്ന് നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് Doh-Snam എന്ന് പറഞ്ഞ സൂപ്പും അതുപോലെ തന്നെ Doh-Snam എന്ന് പറഞ്ഞാൽ ഡോ എന്ന് പറഞ്ഞാൽ മീറ്റാണ്, സ്നിയർ എന്ന് പറഞ്ഞാൽ പന്നിയുടെ കുടൽ, എന്ന് സ്നം എന്ന് പറഞ്ഞാൽ ബ്ലഡ്. പന്നിയുടെയോ പശുവിൻ്റെയോ ബ്ലഡ് കൊണ്ടുണ്ടാക്കുന്ന ഒരു മീറ്റ് പീസാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതെല്ലാം സ്ട്രീറ്റ് ഷോപ്പുകളാണ് അധികവും ഉള്ളത്. സ്പെഷ്യലായിട്ട് ചില സ്ഥലങ്ങൾ ഷില്ലോങ്ങിലുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഈ കടയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. 3 വ്യത്യസ്തമായ കടകളിലൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് പന്നിയുടെ കുടലാണ്. അപ്പോൾ ഈ കുടലിലേക്ക് പന്നിയെ കൊല്ലുമ്പോൾ തന്നെ ചോര ഇവർ കളക്ട് ചെയ്യും. നല്ല ബ്ലഡ് അപ്പോൾ കളക്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന പോലെ തന്നെ ഇവിടുത്തെ കാട്ടിൽ നിന്ന് കിട്ടുന്ന കുറച്ച് ഇലകളുണ്ട്. അതിൻ്റെ ആയുർവേദ ഗുണങ്ങൾ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ തന്നെയും അത് ഇവരുടെ ഈ ഇതിൽ അവർ ഉപയോഗിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ടേസ്റ്റൊന്നുമില്ല, നമുക്ക് പ്രത്യേകിച്ച് ചോളോ ഒന്നുമില്ല. ഇതുപോലെയുള്ള ഒരു കുഞ്ഞില പോലെയുള്ള ഇതിലേക്ക് ആ കുടൽ കയറ്റിയിട്ട് ഈ ലിക്വിഡ്, അതായത് ചോരയും നെയ്യുടെ ഭാഗങ്ങളും അതുപോലെ തന്നെ ഈ മസാലകളും കൂടിയ ഐറ്റംസ് അവർ കുത്തി നിറക്കും. അത് മാക്സിമം ടൈറ്റായിട്ടാണ് അത് നിറക്കുന്നത്. അപ്പോൾ ഇത് നിറച്ചെടുത്തതിന് ശേഷം അവർ അത് 2 ഭാഗത്തും നന്നായിട്ട് കെട്ടി അവർ ഉടനെ തന്നെ നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക്, അതായത് തിളച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിലേക്ക് അവരത് ഇടും. നമുക്ക് കാണാം അത് കുത്തി നിറക്കുന്നത്. പിന്നെ ഇത് ട്രൈബ് വിഭാഗമാണ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് മടിയൊന്നുമില്ല. നമുക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും ബ്ലഡ് കാണുമ്പോൾ. ഇതൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സ്ത്രീകളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. എന്നാൽ ഷില്ലോങ്ങിൽ ഇത് ഫേമസ് ഒരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് അടുത്ത ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യാം. അവിടെ പുരുഷന്മാരാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഇതിങ്ങനെ നിറച്ച് നല്ല ടൈറ്റിലാക്കിയിട്ട് കണ്ടോ, നമ്മൾക്ക് ഈ പാത്രത്തിൽ കാണാം. ഇതുപോലെ തിളച്ച ഇതിലേക്ക് അവർ ഈ കുടൽ 2 സൈഡും കെട്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടും. നമുക്കിവിടെ കാണാവുന്നതാണ്. നിറച്ചിട്ട് കൊത്തി നിറക്കുകയാണ്. ഇത് നിറച്ച് മാക്സിമം ടൈറ്റിലാണ് ഇത് നിറക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ഭക്ഷണം ചെയ്ത് കൊടുത്താൽ മാത്രമേ ആളുകൾ കഴിക്കൂ. 2 അറ്റത്തും കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾക്ക് അതിൻ്റെ അകത്തേക്ക് ഇടും. അപ്പോൾ അത് പന്നിയിറച്ചി, മറ്റു മീറ്റുകൾ പോലെ തന്നെ പന്നിയിറച്ചിയും അധികം സമയം വേകേണ്ടതുണ്ട്. 3-4 മണിക്കൂർ വരെയൊക്കെ അവർ ഇങ്ങനെ കുക്ക് ചെയ്യും. റോഡിൽ തന്നെ വിറക് വെച്ച് കത്തിക്കുന്നത് നമുക്ക് കാണാം. ഇതുപോലെ വീഴ്ച വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നെയ്യുണ്ട്. കണ്ടോ, ആ നെയ്യ് വരുന്ന ഒച്ച നമുക്ക് കേൾക്കാം. അതിൻ്റെ അതിൻ്റെ അകത്തുള്ള നെയ്യ് മെൽറ്റായി ഇങ്ങനെ നിറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഒരു മുളയുടെ ഇതുകൊണ്ടുള്ള പോയിന്റ് കൊണ്ട് കുത്തി കൊടുക്കുമ്പോൾ
അത് ചാടി വരുമ്പോൾ പുറത്തേക്ക്. അപ്പോൾ ആ നെയ്യും ആണ് സൂപ്പായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ നെയ്യും കുറേ ബ്ലഡിൻ്റെ ഇതും കൂടി ഉള്ളത് ഒരു ഗ്ലാസ്സിൽ സൂപ്പായിട്ട് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ കുടല് മാല പോലെ ഇരിക്കുന്നത് നല്ല വട്ടത്തിൽ കട്ട്ലേറ്റ് ഒക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ അവർ കട്ട് ചെയ്തിട്ട് തരും. അപ്പോൾ ഇത് ഏതാണ്ട് പാകമായി കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു ഇതിൽ ഞെക്കി കഴിയുമ്പോൾ ആ നെയ്യ് പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നതിന് ശേഷം അവർ അത് ഇച്ചിരി ഡ്രൈ ആകാനുള്ള ആ നെയ്യെല്ലാം പുറത്തേക്ക് പോകാനുള്ള സമയം കൊടുക്കും. അതിനുശേഷം അവർ കട്ട് ചെയ്ത് ഇതുപോലെ പാത്രത്തിലിടും. ആളുകൾക്ക് സെലക്ട് ചെയ്തെടുക്കാം, കൈകൊണ്ട് തൊടാൻ പറ്റില്ല. അതിനാണ് നമ്മൾക്കൊരു മുളയുടെ സ്റ്റിക്ക് വരുന്ന അതിൽ സെലക്ട് ചെയ്തെടുക്കാം. അത് ഇതുപോലെ ഡ്രൈ ആണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഇതാ നമ്മൾ ആ ആദ്യം കണ്ട കടയിൽ നിന്ന് തന്നെ ഒരു ഗ്ലാസ് സൂപ്പ് അങ്ങോട്ട് വാങ്ങുകയാണ്. Going to the road side and then have it with the soup. അപ്പോൾ നമ്മൾ കണ്ടത് മെഗാലയൻ സൂപ്പാണ്, അതായത് സ്ട്രീറ്റ് സൂപ്പ്. ഈ സൂപ്പിന് ഇതുപോലെയുള്ള സൂപ്പുകൾ, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയുമായി ചൂസ് വണ്ടർലെസ് ഒഡീസി.